നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ലാപ്പിലേക്ക് എത്തിയിരിക്കുന്നു. നാളെ 6ാം ഘട്ടത്തിൽ 58 മണ്ഡലങ്ങൾ വിധി എഴുതുകയാണ്. നമുക്കറിയാം, ഇതിനോടകം നിരവധി സർവേകൾ വന്നിരുന്നു, അഭിപ്രായ വോട്ടെടുപ്പുകൾ വന്നിരുന്നു, രാഷ്ട്രീയ തന്ത്രജ്ഞർ ഉൾപ്പെടെ നിരവധി പ്രവചനങ്ങളും നടത്തിയിരുന്നു. എന്നാൽ ഈ പ്രവചനങ്ങളൊക്കെയും അവസാനിക്കുന്നു എന്നുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ BJP അട്ടിമറിച്ച് ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്ന ആധികാരിക പ്രവചനം ഒന്നും തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുന്നില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന് BJP ആവർത്തിക്കുമ്പോഴും 370 സീറ്റുകൾ എന്ന അത്ഭുത നേട്ടം കൊയ്യും എന്നുകൂടി ഈ രാഷ്ട്രീയ നിരീക്ഷകർ ആരും തന്നെ പ്രവചിച്ചിരുന്നില്ല. 2019 സീറ്റെണ്ണം നിലനിർത്തി BJP അധികാരത്തിൽ തുടരും എന്നാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് പ്രദീപ് ഗുപ്തയും വിലയിരുത്തിയിരുന്നത്. വലിയൊരു മുന്നേറ്റം BJPക്ക് ഉണ്ടാകുമെന്ന തരത്തിൽ. കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിയാലും ഏറെ കഷ്ടപ്പെട്ടാകും അത് നേടുക എന്നായിരുന്നു യോഗേന്ദ്ര യാദവ് അഭിപ്രായപ്പെട്ടത്. 30 മുതൽ 40% വരെ വോട്ടർമാർ ഏറെക്കുറെ എവിടെ വോട്ട് ചെയ്യണം എന്ന കാര്യം തീരുമാനിച്ച് ഉറപ്പിച്ചവരായിരുന്നു. 20 മുതൽ 30% വോട്ടർമാരാണ് തീരുമാനത്തിൽ എപ്പോഴും ചാഞ്ചാടി നിൽക്കുന്നത്. അവർ പോലും സാധാരണ തെരഞ്ഞെടുപ്പിന് 1 മാസം മുൻപേ തീരുമാനത്തിൽ എത്തിയിരിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനും ആക്സിസ് മൈ ഇന്ത്യയുടെ MDയുമായ പ്രദീപ് ഗുപ്ത പറയുന്നത്. ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയം അരച്ചു കലക്കി കുടിച്ച രാഷ്ട്രീയ തന്ത്രജ്ഞരെ പോലും ഏറെ അത്ഭുതപ്പെടുത്തിയ അല്ലെങ്കിൽ ഏറെ കുഴപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പാവും ഇത്. INDA സഖ്യം അധികാരത്തിലേറില്ല, എന്നാൽ BJP 370 സീറ്റുകൾ നേടുകയുമില്ല എന്ന തരത്തിൽ തന്നെയായിരുന്നു ഭൂരിഭാഗം ആളുകളും പ്രവചനങ്ങൾ നടത്തിയത്. US-ന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞർ പോലും ഇത് തന്നെയായിരുന്നു ആവർത്തിച്ചുകൊണ്ടേയിരുന്നത്. എന്തായാലും അടുത്ത പ്രതിപക്ഷം ശക്തരായിരിക്കും എന്ന കാര്യത്തിൽ മാത്രം ആർക്കും ഒരു തർക്കവുമില്ല. ഇനി ജൂൺ 4-ാം തീയതി വരെ മാത്രമേ ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾക്കൊക്കെ ഇടമുള്ളൂ. അതിനുശേഷം ജനം വിധിക്കും ആര് തങ്ങളെ നയിക്കണമെന്ന്. ന്യൂസ് ഡെസ്ക് മലയാളം.